ഇന്നത്തെ വീഡിയോയിൽ വാഷിംഗ് മെഷീനിൽ വീണ കുറേ ഇരുമ്പ് കഷ്ണങ്ങൾ അല്ലെങ്കിൽ കോയിൻ എന്നിവ എങ്ങനെ നമുക്ക് നീക്കം ചെയ്യാം എന്ന് നോക്കാം. ഇത് എൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീനാണ്. ഇത് ഓൺ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുമ്പോഴും ഭയങ്കര സൗണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഞാൻ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷെ അതായിരുന്നില്ല. ഇനി ഇതെന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ അതിൻ്റെ പൾസേറ്റർ ക്യാപ്പ് നമ്മൾ നീക്കം ചെയ്യണം. ടബിൻ്റെ ഉള്ളിലെ പൾസേറ്റർ ക്യാപ്പാണ്, അത് നമ്മൾ നീക്കം ചെയ്യുക. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അതിങ്ങോട്ട് പോരും. ഇതാണ് പൾസേറ്റർ ക്യാപ്പ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ബോൾട്ട് ഊരിയെടുക്കുക. അതിൻ്റെ സെൻറ്ററിലൊരു ബോൾട്ട് ഉണ്ട്. അതിന് പൾസേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ബോൾട്ടിലാണ്. അത് ഊരിയെടുക്കണം. അത് ഊരിയെടുക്കാനായിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ ഇടത്തോട്ട് തിരിച്ച് ഊരിയെടുത്താൽ മതി. അത് കുറച്ച് ത്രെഡ് കൂടുതലാണ്, അപ്പോൾ കുറച്ച് സമയം എടുക്കുക അത് ഊരിയെടുക്കാനായിട്ട്. അത് ഊരിയെടുക്കുക. അത് ഊരിയെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മെയിൻ പാർട്ടായ പൾസേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പരന്ന ഒരു പ്ലാസ്റ്റിക് സാധനമാണ്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുന്നത്. അപ്പോഴാണ് തുണി വാഷാകുന്നത്. ഇനി അതെടുക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. പൾസേറ്ററിൻ്റെ സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടാകും. അതിൽ നമ്മൾ കൈ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം അത് മുകളിലേക്ക് പയ്യെ പൊക്കി ഇങ്ങനെ എടുത്താൽ മതി. വലിയ ഇളക്കരുത്, പൾസേറ്റർ പൊട്ടിപ്പോവും. ചെറുതായിട്ട് ഇളക്കുക, എന്നിട്ട് പയ്യെ അത് പൊക്കി മുകളിലേക്ക് എടുക്കുക. ഇതാണ് പൾസേറ്ററിൻ്റെ ഭാഗം. ഇതാണ് അതിൻ്റെ മെയിൻ ഭാഗം. എന്നിട്ട് അതെടുത്ത് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ ടബിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇതിൽ കുറേ കോയിൻ കിടപ്പുണ്ട്, ബട്ടൺസ് കിടപ്പുണ്ട്. ചില ആളുകളുടെ ടബിൻ്റെ ഉള്ളിൽ പിന്ന് അല്ലെങ്കിൽ അതേപോലെയുള്ള ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ കിടപ്പുണ്ടാവും. നമ്മളതെല്ലാം പെറുക്കി എടുക്കുക. ചെറുതായിട്ടെല്ലാം പെറുക്കി എടുക്കുക. ബട്ടൺസ്, കോയിൻ, പിന്ന്, അതേപോലെ ചിലതിൽ സൂചി കിടപ്പുണ്ടാവും. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. അത് കടന്നു കഴിഞ്ഞാൽ ഈ പൾസേറ്ററിൻ്റെ അടിയിലെ ബുഷും അതേപോലെ തന്നെ അതിൻ്റെ പല്ലുകളൊക്കെ ഒരഞ്ഞുരഞ്ഞ് ഇല്ലാതായി പോവും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച കോയിനും ബട്ടൺസൊക്കെയാണ് ഈ കാണുന്നത്. അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത് പൾസേറ്റർ എടുത്ത് റീഫിറ്റ് ചെയ്യണം. അപ്പോൾ റീഫിറ്റ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഊരിയ പോലെ തന്നെ അത് ടബിൻ്റെ ഉള്ളിൽ വെച്ച് സെൻറ്ററിൽ അത് വെക്കുന്നൊരു ബോൾട്ടുണ്ട്. അത് കാണാൻ പറ്റും നമുക്ക്. ഇതാണ് ആ സെൻറ്ററിലെ ബോൾട്ട്. അതിനുള്ളിൽ വെറുതെ ഇറക്കി വെച്ചാൽ മാത്രം മതി. ഇനി വെറുതെ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതിനധികം ബലമൊന്നും കൊടുക്കണ്ട. കറക്റ്റ് ആ മുകളിൽ വന്നിരുന്നിട്ട് വെറുതെ കൈ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് താത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് താത്തി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ അത് ശരിയായി. ഇനി ആ ബോൾട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ബോൾട്ട് വെച്ചിട്ട് ക്ലോക്ക് വൈസിൽ തിരിക്കുക. സാധാരണ നമ്മൾ ബോൾട്ട് അല്ലെങ്കിൽ സ്ക്രൂ തിരിക്കുന്ന പോലെ തിരിച്ചാൽ മതി. ഇപ്പോൾ ഇറങ്ങുന്നതിൻ്റെ മിക്ക വാഷിംഗ് മെഷീൻ്റെയും ബോൾട്ട് സ്ക്രൂ ടൈപ്പാണ്. സ്റ്റാറാണ് അതിൽ ഉപയോഗിക്കേണ്ടത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഭാഗം അതിൻ്റെ പൾസേറ്ററിൻ്റെ ക്യാപ്പ്, അതിൽ 3 ഹോളുണ്ടാവും. ആ 3 ഹോളിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അത് കറക്റ്റായിട്ട് വെച്ചിട്ട് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ആ പിന്ന് ഒടിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ അത് ശരിയായി. ഇനി നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇത് വളരെ എളുപ്പമുള്ള പണിയാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ വീട്ടമ്മമാർക്കും ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ കമ്പനിയിൽ നിന്ന് ആളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. കമ്പനിയിലെ ആളുകൾ വരുന്നതിന് തന്നെ 500 രൂപ 600 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യും. കണ്ടോ, ഇപ്പോൾ സ്മൂത്തായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേറെ സൗണ്ടുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ചെയ്ത് നോക്കിയിട്ട്
നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഓക്കെ, താങ്ക് യു.